പാചകവാതക വിലയിലുണ്ടായ കനത്ത വർധനവ് മൂലം ഹോട്ടലുകളും റെസ്റ്റോറന്റുകളും അടച്ചിടേണ്ട സാഹചര്യമാണെന്ന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ വ്യക്തമാക്കി. വില വർധനവിനെതിരെ ശക്തമായ സമരമുണ്ടാകും. കോതമംഗലത്ത് പന്തംകൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. വാണിജ്യ സിലിണ്ടറുകൾക്ക് ഒറ്റയടിക്ക് 351 രൂപയുടെ വർധനവ് വരുത്തിയതാണ് ഹോട്ടൽ റെസ്റ്റോറന്റ് നടത്തിപ്പുകാരുടെ പ്രതിഷേധം ശക്തിപ്പെടുത്തിയത്. ഓരോ സിലിണ്ടറിനുമുണ്ടായിരുന്ന 250 രൂപ ഇൻസെന്റീവ് പിൻവലിച്ചതിന് പിന്നാലെയാണ് വിലയും വർദ്ധിപ്പിച്ചത്. ഒരു സിലിണ്ടറിൽ 600 രൂപയുടെ അധിക ബാധ്യതയാണ് ഹോട്ടൽ നടത്തിപ്പുകാർക്കുണ്ടായിരിക്കുന്നത്. ഒരു തരത്തിലും മുന്നോട്ടു പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ സ്ഥാപനങ്ങൾ അടച്ചിടേണ്ടി വരുമെന്ന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി വി ടി ഹരിഹരൻ വ്യക്തമാക്കി. ഞങ്ങൾ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കണമെന്നില്ല, കാരണം തുറന്നു പ്രവർത്തിച്ചിട്ട് കാര്യമില്ല. കാരണം വ്യക്തമായിട്ടുള്ള തൊഴിലാളികൾക്കോ അല്ലെങ്കിൽ വാങ്ങുന്ന മെറ്റീരിയൽസിൻ്റെ പണം കൊടുക്കുവാനോ സാധിക്കാത്തൊരവസ്ഥയിൽ ഈ ഗ്യാസും കൂടെ ഇങ്ങനെ വന്ന സ്ഥിതിക്ക് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഞങ്ങൾക്ക് വിഷമമുണ്ട്, കാരണം ഞങ്ങളുടെ ശബ്ദം കേൾക്കാൻ ആരുമില്ല. കാരണം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ അവിടെയും നമുക്ക് കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നോക്കിയാലും ആനുകൂല്യങ്ങളൊന്നുമില്ല. ഈ മാസങ്ങൾ കൂടുമ്പോൾ ഈ ഗ്യാസിൻ്റെ വില വർദ്ധന മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ പ്രസ്ഥാനങ്ങൾ നിർത്തി ഞങ്ങൾക്ക് പോകേണ്ടി വരും എന്ന് വളരെ ദയനീയമായിട്ട് വിഷമത്തോടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. പാചകവാതക വില വർധനവിനെതിരെ അതിശക്തമായ സമരം സംഘടിപ്പിക്കാനാണ് അസോസിയേഷന്റെ തീരുമാനം. ഇതിന്റെ ഭാഗമായി കോതമംഗലത്ത് പന്തംകൊളുത്തി പ്രകടനവും യോഗവും നടത്തി. പ്രതിഷേധ പരിപാടി വി ടി ഹരിഹരൻ ഉദ്ഘാടനം ചെയ്തു. സി ജെ ബെന്നി, പി കെ മുഹമ്മദ്, ജി ഗംഗാധരൻ, കെ കെ അശോകൻ, സി ഐ എൽദോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കെ സി വി ന്യൂസ്, കോതമംഗലം.